ക്രിക്കറ്റ് ലോകത്ത് സ്പിൻ മാന്ത്രികത കൊണ്ട് ഏവരെയും അമ്പരപ്പിച്ച ഒരുപാട് ഇതിഹാസ താരങ്ങളാണുള്ളത്. അത്തരത്തിൽ തൻ്റെ പ്രകടനങ്ങൾ കൊണ്ട് ക്രിക്കറ്റ് ലോകം കയ്യിലൊതുക്കിയതിനു ശേഷം മൺമറഞ്ഞുപോയ ഇതിഹാസ താരമാണ് ഓസ്ട്രേലിയയുടെ ഷെയ്ൻ ബോൺ. മൈക്കാറ്റിങ്ങിന് നേരെ എറിഞ്ഞ അത്ഭുതം സൃഷ്ടിച്ച നൂറ്റാണ്ടിൻ്റെ പന്ത് ക്രിക്കറ്റ് ലോകം മറന്നു കാണാൻ വഴിയില്ല. അത്തരത്തിൽ ഒട്ടനവധി സ്പിൻ ബോളർമാർ നിലവിൽ ക്രിക്കറ്റ് ലോകത്ത് കഴിവ് തെളിയിക്കുന്നുണ്ട്. നിലവിൽ നടന്ന പുതിയ സംഭവത്തിൽ കുവൈറ്റിൻ്റെ ഒരു സ്പിൻ ബോളർ മികച്ച സ്പിൻ ഡെലിവറിയിലൂടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുകയാണ്. വിചിത്രമായ ബൗളിംഗ് ആക്ഷൻ കൊണ്ടും ക്രിക്കറ്റ് ലോകത്തെ തന്നെ അമ്പരപ്പിച്ച ഒരു വീഡിയോ തന്നെയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അബ്ദുൽ റഹ്മാൻ എന്ന കുവൈത്ത് ലെഗ് സ്പിന്നർ ഓഫ് സ്റ്റമ്പിന് പുറത്തെറിഞ്ഞ പന്ത് അപ്രതീക്ഷിതമായി സ്പിൻ ചെയ്ത് ലെഗ് സ്റ്റമ്പിൽ ഹിറ്റ് ചെയ്യുകയായിരുന്നു. അബ്ദുൽ റഹ്മാൻ എറിഞ്ഞ ഡെലിവറി ഇപ്പോൾ ഇതിഹാസ താരം ഷെയ്ൻ ബോണുമായി താരതമ്യം ചെയ്യുകയാണ് ക്രിക്കറ്റ് ലോകത്തെ ആരാധകർ. മാത്രമല്ല, ഇന്ത്യൻ ബൗളർ ഹർഭജൻ സിംഗും ശ്രീലങ്കൻ ഇതിഹാസം മുത്തയ്യ മുരളീധരനും ചേർന്നുള്ള ആക്ഷനുമാണ് ഇപ്പോൾ പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്നത്.